ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള ഒരു ടോപ്പ് ലോഡ് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് എൽ ജിയുടെ. ഇതിന് കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഓണാക്കിയാൽ തന്നെ PE എറർ കാണിക്കുകയാണ്. പവർ ഓണാക്കിയാൽ തന്നെ മതി, വേറൊന്നും ചെയ്യണ്ട. അതിന് മുമ്പ് തന്നെ PE എറർ വരികയാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഇതിൻ്റെ വാട്ടർ ലെവൽ സെൻസർ കംപ്ലൈൻ്റ് ആണ്. വാട്ടർ ലെവൽ സെൻസറോ അല്ലെങ്കിൽ അതിൽ പോകുന്ന വയറിങ്ങോ എന്തോ ഡാമേജ് വന്നതുകൊണ്ടാണ് ഇങ്ങനെ എറർ കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഈ വാട്ടർ ലെവൽ സെൻസർ വരുന്നത്. 3 വയർ വരുന്ന ടൈപ്പാണ് എൽ ജിയുടെ വാട്ടർ ലെവൽ സെൻസർ വരുന്നത്. ഇതിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിൽ വാട്ടർ നിറയുമ്പോൾ അതിൻ്റെ സെൻസ് ചെയ്യുന്ന മെഷീനാണ്. എത്ര വാട്ടർ ലെവൽ വേണമെന്ന് സെൻസ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഈ പ്രഷർ സ്വിച്ച്. ഇതിലെത്ര വെള്ളം വേണം എന്നൊക്കെ സെൻസ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണിത്. ഇതിൻ്റെ ഫീഡ്ബാക്ക് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് അത് എറർ കാണിക്കുന്നത്. അതുപോലെ വയറിങ് കാര്യങ്ങളൊക്കെ ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വോൾട്ടേജൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് ബോർഡിൽ നിന്ന് വോൾട്ടേജൊക്കെ വരുന്നുണ്ട്. ഈ ട്യൂബ് വഴിയാണ് ഇതിൻ്റെ വാട്ടർ ലെവൽ സെൻസ് ചെയ്യേണ്ടത്. ആ ട്യൂബ് ടബുമായിട്ട് ഇതിൻ്റെ മെയിൻ ടബായിട്ട് കണക്റ്റ് ആയി കാരം അതിൽ പ്രഷർ വരുമ്പോഴാണ് ഇത് വാട്ടർ ലെവൽ സെൻസ് ചെയ്യുന്നത്. ഞങ്ങൾ ബോർഡൊക്കെ ചെക്ക് ചെയ്ത് ബോർഡിൽ കുഴപ്പമൊന്നുമില്ല, വയറിങ്ങിലൊക്കെ എത്തുന്നുണ്ട്. ഇതാണ് പുതിയ പ്രഷർ സ്വിച്ച് എടുത്തിട്ടുള്ളത്. എൽ ജിയുടെ തന്നെ കറക്റ്റ് സാധനമാണ്. ഇത് അതിന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അത് നല്ല രീതിയിൽ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പഴയ ക്ലിപ്പൊക്കെ ഒഴിവാക്കിയിട്ട് കണക്ടറൊക്കെ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് നമ്മൾ ഷോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം കുറേ പഴക്കമുള്ള മെഷീൻ ആയതുകൊണ്ട് തന്നെ നല്ല ക്ലിപ്പിൽ കാര്യങ്ങളൊക്കെ നല്ല ഫംഗസ് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ഡയറക്റ്റ് ഷോൾഡർ ചെയ്ത് കൊടുത്തേക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല്ലറ്റ് വാൾവ്, മോട്ടർ വെള്ളമെടുക്കണ ഇല്ലറ്റ് വാൾവ് ഇതിൽ നല്ല രീതിയിൽ ഫംഗസ് കയറിയിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ സെൻസർ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വയറിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് മെഷീനൊന്ന് ഓണാക്കി നോക്കി. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല, മെഷീന് എററോ കാര്യങ്ങളൊന്നും വരുന്നില്ല. കറക്റ്റ് വർക്കിംഗ് ആണ്, വെള്ളം കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 2-ലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒന്ന് മെഷീൻ വർക്ക് ചെയ്ത് നോക്കാം. വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. മെഷീൻ കറങ്ങൽ തുടങ്ങി. വാട്ടർ ലെവൽ കറക്റ്റ് സെറ്റിങ്സിൽ കറങ്ങൽ തുടങ്ങി. 2-ല് നമ്മൾ വാട്ടർ ലെവൽ കൂടുന്നതിനനുസരിച്ച് വെള്ളം വീണ്ടും എടുത്ത് മെഷീൻ വർക്ക് ചെയ്യും. വർക്കിങ്ങൊക്കെ കറക്റ്റാണ്. നമുക്കത് സ്പിന്ന് ചെയ്ത് നോക്കണം. നമ്മൾ സ്പിന്നൊക്കെ ഇട്ട് സെലക്ട് ചെയ്ത് വെള്ളമൊക്കെ ഒഴിവായി പോകുന്നുണ്ട്, ഡ്രെയിനായി പോകുന്നുണ്ട്. വെള്ളമൊക്കെ ഡ്രെയിനായി പോയി മെഷീൻ സ്പിന്ന് ചെയ്യുന്നുണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്യണം. കാരണം അത് ഈ പ്രഷർ സ്വിച്ചുമായിട്ട് ബന്ധമുള്ളതാണ്.
ഓക്കെ, ടൈമിങ് കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ 9 മിനിറ്റിലോട്ട് ചാടിയിട്ടുണ്ട്. ഏകദേശം ഒരു 8 മിനിറ്റിലൊക്കെയാണ് സ്പിന്നിങ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. സ്പിന്നിങ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ സ്പിന്ന് കറങ്ങൽ തുടങ്ങി. അങ്ങനെ നമ്മളെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി.